ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സന്ധ്യാസ് ഡിലൈറ്റ്. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ നെത്തോലി പീര. മാങ്ങയിട്ട് എങ്ങനെ നെത്തോലി എളുപ്പത്തിൽ പീര പറ്റിക്കാം എന്നുള്ളതാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഇത് ഈ മുളക് പൊടിയുടെ അളവ് വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. ഒരു 6-7 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി 2-3 ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടാൽ മതി. ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി. 1 ടീസ്പൂൺ ഞാൻ തികച്ചെടുത്തിട്ടില്ല, ഒരു കളറിന് വേണ്ടി മാത്രമേ ഉള്ളൂ. പച്ചമുളകാണ് ഇതിനകത്ത് എരിവ് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്. അതുപോലെ 1 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും കൂടി ഒന്ന് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി മിക്സിയിൽ. കണ്ടില്ലേ, ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയൊന്നും അങ്ങ് അരഞ്ഞ് പേസ്റ്റായി പോകണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നമുക്ക് ഒന്ന് ചെത്തി ചെത്തി എടുക്കാം. അതായത് വലിയ കഷ്ണങ്ങളായിട്ടല്ല പുളി വയ്ക്കുന്നത്, ചെറിയ ചെറിയ പീസസ്സായിട്ടിങ്ങനെ ചെത്തി ചെത്തി ഇട്ടേക്കുകയാണ് മാങ്ങ. മാങ്ങയും, ഇത് വലിയ പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാങ്ങ ചേർത്തിട്ടുണ്ട്. വലിയ മാങ്ങയല്ല, മീഡിയം സൈസിലുള്ള മാങ്ങ. ഈ മാങ്ങയും ഈ അരപ്പും കൂടി നല്ലപോലെ ഒന്ന് ഞവടി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നെത്തോലി ചേർത്ത് കൊടുക്കുക. ഇതൊരു 1.5 കപ്പോളം വരും നെത്തോലി. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വെള്ളമെല്ലാം ഊറ്റി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വളരെ എളുപ്പമാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നെത്തോലിയും ഈ അരപ്പും കൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതൊന്ന് ഞെരടി കൊടുക്കുക. അപ്പോൾ മാങ്ങയ്ക്കകത്ത് വെള്ളമുണ്ട്, അതുപോലെ തന്നെ മീനിനകത്തും വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇതിനകത്ത് പീരയായതുകൊണ്ട് തന്നെ വെള്ളം തീരെ ഒഴിക്കുന്നില്ല ഞാൻ. നമ്മുടെ വീട്ടിലല്ലേ, വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഞെരടി എടുക്കുന്നതാണ് അതിന് പ്രത്യേക ഒരു ആരപ്പെല്ലാം ഈ മീനിലും എല്ലാം പിടിക്കും. അതിനുശേഷം നമ്മൾ തീ ഓൺ ചെയ്ത് ചട്ടി ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ ഈ അരപ്പിൻ്റെ മീതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇളക്കുകയൊന്നും വേണ്ട, ഇതൊന്ന് തത്തിപ്പൊത്തി വെച്ചേക്കുക. കണ്ടില്ലേ, ഞാനൊന്ന് തത്തിപ്പൊത്തി വെച്ചിട്ട് നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു അടപ്പെടുത്ത് അതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് സിമ്മിൽ വേണം ഇട്ട് വേവിക്കാൻ. കാര്യം വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. കണ്ടില്ലേ, ഇതിനകത്ത് വെള്ളം നമ്മൾ ഒരു തുള്ളി പോലും ഒഴിച്ചതല്ല, ആ മീനിലെ മാങ്ങയിലെ എല്ലാം വെള്ളം പുറത്തേക്ക് വന്ന് ഇപ്പം നമ്മുടെ മീൻ തീരെ ഒന്ന് ജ്യൂസി ആയിട്ടുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് വലിയ തവി ഇട്ട് ഇളക്കി അതെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് ലൈറ്റായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. തീ ലോ ഫ്ലെയിമിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മീനൊക്കെ വെക്കുമ്പം മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാൻ. എന്നാൽ മാത്രമേ മീനിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് വരുത്തുള്ളൂ. കണ്ടില്ലേ, നല്ല പോലെ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഓൾറെഡി നമ്മുടെ മീനെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ വെള്ളം മൊത്തം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ മീൻ മാങ്ങ പീരയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളമെല്ലാം നല്ല പോലെ വറ്റി വരണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. പച്ചമുളക് നല്ല എരിവുള്ള കാന്താരിയൊക്കെ കിട്ടുവാണെങ്കിൽ അത് ഇട്ട് ചെയ്യുന്നത് ഏറ്റവും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമ്മുടെ മീൻ ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞാൽ അടുത്ത ഒരു അടുപ്പിലോട്ട്
ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി പറ്റാനുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ കടുക് തളിക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വറുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. വളരെ ഈസി അല്ലേ? എല്ലാവരും ഇതൊന്ന് ചെയ്തൊക്കെ നോക്കണം കേട്ടോ. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇത് കറിക്ക് എരിവ് പോരാന്നുണ്ടെങ്കിൽ ഈ വറ്റൽമുളക് ഇടുന്നത് ഒരു 3-4 എണ്ണം കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ എരിവും കൂടി ആകുമ്പോഴത്തേക്ക് ബാലൻസ്ഡ് ആയിക്കോളും. നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. മീൻകറിക്കൊക്കെ കറിവേപ്പില കൂടുതൽ ഇടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതൊന്ന് ഒന്ന് വഴറ്റി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് താളിച്ച് കൊടുക്കുക. മതി, ഇനി തീ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ മീൻ പീരിയുടെ പുറത്തേക്ക് കടുക് വറുത്തതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് എടുക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. ബൈ.